കോഴിക്കോട് പൊയിൽക്കാവ് ഹയർ സെക്കൻഡറി സ്കൂളിന് ഇന്ന് അവധി. സ്കൂളിലെ +2 കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥിയായ കെ കാശിനാഥിന്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. ഇന്ന് സ്കൂളിന് അവധി ആണെന്ന് പ്രിൻസിപ്പൽ അറിയിച്ചു. കോഴിക്കോട് പുതിയങ്ങാടിയിൽ ഇടിമിന്നലേറ്റ് വിദ്യാർത്ഥി മരിച്ചു. കാരപ്പറമ്പ് ഹൈസ്കൂളിൽ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന മുഹമ്മദ് അസൈൻ ആണ് മരിച്ചത്. പ്രദേശത്ത് ശക്തമായ മഴയും ഇടിമിന്നലുമുണ്ടായിരുന്നു. വൈക്കം താലൂക്കിൽ നവംബർ 17-ന് പ്രാദേശിക അവധി. വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെ അഷ്ടമി ഉത്സവ ദിനമായ നവംബർ 17-ന് വൈക്കം താലൂക്കിലെ എല്ലാ സർക്കാർ സ്കൂളുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പ്രാദേശിക അവധി പ്രഖ്യാപിച്ച് ജില്ലാ കളക്ടർ. എന്നാൽ മുൻ നിശ്ചയിച്ച പൊതുപരിപാടികൾക്കും പൊതുപരീക്ഷകൾക്കും അവധി ബാധകമല്ല. കൽപ്പാത്തി രഥോത്സവത്തിനോടനുബന്ധിച്ച് നവംബർ 16-ന് പാലക്കാട് താലൂക്ക് പരിധിയിലുള്ള എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പ്രാദേശിക അവധി പ്രഖ്യാപിച്ചു. മുൻ നിശ്ചയപ്രകാരമുള്ള പൊതുപരീക്ഷകൾക്ക് അവധി ബാധകമല്ലെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. കൂടുതൽ വിദ്യാഭ്യാസ വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.